ഫ്രണ്ട്സ് കൊച്ചി വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പുതിയൊരു വിഭവമായി നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. എല്ലാരും സേഫ് ആയിട്ടിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ചാള പീര വറ്റിച്ചതാണ്. ചേലയെടുത്ത് ചാള പീരൊതുക്കൽ അങ്ങനെയൊക്കെ പറയും. പല സ്ഥലത്തും പല പല രീതിയിലാണ്. അപ്പൊ നമുക്ക് ഇതിനാവശ്യമായ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, അതൊക്കെ നമുക്കൊന്ന് നന്നാക്കി എടുക്കാം. നമുക്ക് ഉള്ളിയൊക്കെ നന്നാക്കി എടുക്കണം. നമ്മൾ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ നന്നാക്കിയിട്ടുണ്ട്. നമുക്കിനി ചാള ഒന്ന് മുറിച്ചെടുക്കണം. ഇഞ്ചി നമ്മള് കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലുണ്ടായ ഇഞ്ചി തന്നെയാണിത്. നല്ല മണമുണ്ട് ഇഞ്ചിക്ക്. അപ്പൊ നമുക്കിനി ചാള റെഡിയാക്കി എടുക്കാം. നമുക്കിനി മീൻ ഓരോന്ന് നന്നാക്കി എടുക്കാം. ഈ ഒരു മീൻ പീരൊതുക്കാനായിട്ട് നല്ലത്. പിന്നെ ഈ കൊഴുവാനത്തോലിയൊക്കെ ആൾക്കാർ പീരൊതുക്കാൻ വേണ്ടി എടുക്കാറുണ്ട്. ഈ സമയത്ത് ഈ കുഞ്ഞു ചാള കിട്ടും കേട്ടോ, അതിലൊന്ന് പീരൊതുക്കി നോക്കണം. മുറിക്കുമ്പോ എപ്പോഴും അധികം മുറിക്കണം കേട്ടോ. ഞാൻ കല്ലുപ്പാണ് ഇട്ടേക്കണ. കല്ലുപ്പിലേക്ക് ഇതെല്ലാം മുറിച്ചിടാം. നമ്മുടെ മീനിന്റെ വേസ്റ്റ് ഒക്കെ തിരിയണ ആളാണ് കേട്ടോ. എടുത്തോണ്ട് പോയേക്കാണ് ഇപ്പൊ. ചാള നമ്മളപ്പ നന്നാക്കിയിട്ടുണ്ട്. അരക്കിലോ ചാളയുണ്ട്. പക്ഷെ നന്നാക്കി വന്നപ്പോഴത്തേക്ക് ഇത്രേ ഉള്ളൂ. നമുക്കിനിത് കറി വെക്കണ ചട്ടിയിലേക്ക് ഒന്ന് മാറ്റാം. ഞാൻ ദേ ഈ ഒരു വൺ ചട്ടിയിലാണ് കേട്ടോ മീൻകറി ഈ ചാള പീരൊതുക്കണത്. നമുക്ക് ഇതിലേക്ക് ഇടാം. നമുക്കിനി ആവശ്യത്തിന് ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞതാണ് കേട്ടോ. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് നമുക്ക് മഞ്ഞപ്പൊടി ചേർക്കാം. പിന്നെ ആവശ്യത്തിന് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഉപ്പ് ചേർക്കണം. ഉപ്പൊക്കെ എല്ലാവരും നോക്കിയിട്ട് ഇട്ടാൽ മതി. ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് വെക്കണം. ഇതിന്റെ അകത്തേക്ക് ഈ ചാളയുടെ അകത്തേക്കൊക്കെ ഉപ്പൊന്ന് പിടിച്ചോളും. നല്ലോണം ഒന്ന് തിരട്ടി വെക്കണം. ഇതിവിടെ കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം നമുക്ക് പീരക്കുള്ള റെഡിയാക്കാം. അതിനായിട്ട് നമുക്ക് തേങ്ങ ഒന്ന് ചിരകി എടുക്കാം. തേങ്ങ നമുക്ക് പൊട്ടിക്കാൻ വേണ്ടി പോണേണ്ട. ഇക്കോട്ടെ
ഇടത്തുള്ള തേങ്ങ ഈ ഒരു പാത്രത്തിലേക്ക് എടുക്കാം. നമ്മളിൽ കുറച്ചല്ലേ ഉള്ളൂ ചാള, അപ്പൊ അതിനനുസരിച്ച് എടുത്താൽ മതി. ഇത്രയൊക്കെ മതിയാവും നമുക്ക്. ഇനി ആവശ്യത്തിന് നമുക്ക് ഉള്ളി വെക്കാം. ഉള്ളി കുറച്ച് കൂടുതൽ ഇരുന്നോട്ടോ, ഉള്ളിക്ക് നല്ല ടേസ്റ്റ് ആണ് ഇങ്ങനത്തെ കറികളൊക്കെ വെക്കുമ്പോ. ഇഞ്ചി ആവശ്യത്തിന്, ഇഞ്ചിയൊക്കെ നമ്മള് ചാളയിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല ഇഞ്ചി പെടുത്തി, അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ചേ എടുക്കുന്നുള്ളൂ. പിന്നെ ഇതിന്റെ കൂടെ നമുക്ക് പച്ചമുളക് കൂടി ഉണ്ട്, അത് നമുക്ക് എടുക്കാം. നമുക്ക് ആദ്യം തന്നെ ഉള്ളി ചതച്ചെടുക്കാം. നേരത്തെ പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പൊ പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതക്കാം. കൂടുതൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചെടുക്കാം. കൂടെ കറിവേപ്പില. കറിവേപ്പില നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് എടുത്താൽ മതി. ഞാനിപ്പോ ഒരു 3 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. ആവശ്യത്തിന് തേങ്ങയിടാം. കൂടെ ഞാൻ മഞ്ഞപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. എനിക്ക് മഞ്ഞ കളറ് കുറച്ച് കൂടുതൽ വേണമെന്ന് തോന്നി. നിങ്ങൾക്ക് വേണ്ട ഒരു ലൈറ്റ് കളറാണ് മതിയെങ്കിൽ മഞ്ഞപ്പൊടി കുറച്ചെടുത്താൽ മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് ചമ്മന്തി അരപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വടിച്ചിങ്ങനെ എടുക്കാം. ഇത് വേണമെങ്കിൽ മിക്സിയിലിട്ട് അരച്ചാൽ മതി. നിങ്ങൾക്ക് എനിക്ക് അമ്മിക്കല എടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ആണല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ നമുക്ക് ഈ പാത്രത്തിലേക്ക് നോക്കാം. നമുക്ക് ഈ അരപ്പൊന്നും കളയണ്ടായിട്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നമ്മളിത് പുരട്ടി വെച്ചിട്ട് കുറെ നേരമല്ലേ. നമ്മൾ നേരത്തെ ഇപ്പൊ അരച്ചോണ്ട് വന്ന നമ്മുടെ ഈ അരപ്പ് ഇതിലേക്ക് ചേർക്കാം. ഇത് തന്നെ നമുക്ക് കുറച്ച് കൊടംപുളി ഇല്ലേ, അതൊരു 5-6 പീസ് ഇടാം. പിന്നെ നമുക്ക് കുറച്ച് ഉലുവ പൊടിച്ചത്, ഉലുവ ചട്ടിയിൽ ഒന്ന് വറുത്ത് പൊടിച്ചാൽ മതി. അത് ഞാനൊരു 1 സ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. നമുക്കിനി കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം. നേരത്തെ എടുത്ത അരപ്പിന്റെ കുറച്ച് ചട്ടിയിൽ കുറച്ച് അരപ്പിരിപ്പുണ്ട്, നമുക്ക് അതും കൂടി കുറച്ച് ഒഴിക്കാം. ഈ സമയത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കണം കേട്ടോ. നമുക്കിതെല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കാം. ഇപ്പൊ നല്ലൊരു മഞ്ഞ കളർ ആയിട്ടുണ്ട്. എനിക്ക് ഇത്രയും മഞ്ഞ വേണം കേട്ടോ. ഈ ഒരു മഞ്ഞ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞപ്പൊടി കുറച്ച് ചേർത്താൽ മതി. ഈ സമയത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പ് ഇത്തിരി കുറവാണ്, കുറച്ചും കൂടി ചേർക്കാം. നമുക്ക് ഈ അരപ്പ് അടുപ്പിൽ വെക്കാം. ഇനി തിളച്ച് ഒരു 5 മിനിറ്റ് തിളച്ചാൽ മതി, കാരണം ചെറിയ ചാളയുണ്ട്, പെട്ടെന്ന് തന്നെ റെഡിയാവും. നമുക്കിത് മൂടി വെക്കാം. നമുക്കിത് റെഡി ആയിട്ടുണ്ട്. കുറച്ച് ചാറ് എനിക്ക് വേണം കേട്ടോ, അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ചതാണ്. നിങ്ങൾക്ക് ചാറ് വേണ്ടെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ പറ്റിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് പച്ച വെളിച്ചിന് ഒഴിക്കണം. എന്റെ ഈ ചാൽ